ഹലോ മൈ ഡിയർ വണ്ടർഫുൾ ലേഡീസ്, എല്ലാവർക്കും ദി ജ്യൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത് പീരിയഡ്സിൻ്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ നമുക്ക് പ്രഗ്നൻസിയുടെ സാധ്യത ഇൻക്രീസ് ചെയ്യണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള വിഷയത്തെ പറ്റിയിട്ടാണ്. ഒരുപാട് പേർക്ക് പലപ്പോഴും യൂസ്ഫുള്ളായി മാറാൻ സാധ്യതയുള്ള ഒരു വീഡിയോ ആണിത്. കാരണം എല്ലാവരും ആ ഒരു പ്രഗ്നൻസി എക്സ്പെക്ട് ചെയ്ത് നിന്നിട്ട് പെട്ടെന്ന് നമുക്ക് ആ ഒരു റെഡ് ലൈൻ നമുക്ക് കിട്ടുമ്പോഴേക്കും നമുക്കൊരു സ്പോട്ടിംഗ് ആയിട്ടോ ബ്ലീഡിങ് ആയിട്ടോ ഒക്കെ പീരിയഡ്സ് വരുന്ന ആ ഒരു സമയത്ത് ഒരുപാട് പേര് മെൻ്റലി ആൻഡ് ഫിസിക്കലി ഡൗൺ ആയി പോകാറുണ്ട്. പക്ഷേ ഈ മെൻ്റലിയും ഫിസിക്കലിയും ഒക്കെ ഡൗൺ ആയി പോകുന്നവർ അറിയുന്നില്ല അടുത്ത തവണത്തെയും കൂടി പീരിയഡ്സ് പ്രഗ്നൻസി ആകാനായിട്ടുള്ള സാധ്യതയാണ് നമ്മൾ കുറയ്ക്കുന്നത് എന്നതിനെ പറ്റിയിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ ബ്ലീഡിങ് തുടങ്ങുന്ന രണ്ടാമത്തെ ദിവസം മുതലേ അടുത്ത ഒരു ഓവുലേഷന് വേണ്ടിയിട്ട് ഒരു കൂട്ടം ഫോളിക്കിൾസ് അവിടെ തയ്യാറായി തുടങ്ങും. ആ ഫോളിക്കിൾസിൻ്റെ എല്ലാ ഗ്രോത്തിനെയും അവയുടെ ക്വാളിറ്റിയും ഒക്കെ സാരമായിട്ട് ബാധിക്കും നമ്മൾ അനുഭവിക്കുന്ന സ്ട്രെസ്സും അതുപോലെ നമ്മളുടെ ശരീരത്തെ ശ്രദ്ധിക്കാതെ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും. അപ്പോൾ ഈ ഓരോ കാര്യങ്ങളും നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. പീരിയഡ്സിൻ്റെ സമയത്ത് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത മന്തിലെങ്കിലും നമുക്ക് പ്രഗ്നൻ്റ് ആകാനായിട്ടുള്ള സാധ്യത ഇത് ഇൻക്രീസ് ചെയ്യാനായിട്ട് സഹായിക്കും. അപ്പോൾ ആ കാര്യങ്ങൾ എന്തൊക്കെ ഫോളോ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തേ എന്ന് പറയുന്നത് സ്ട്രെസ് ഇല്ലാതിരിക്കുക. കാരണം പീരിയഡ്സ് വരുന്ന ആ ഒരു 1, 2, 3 ദിവസം എന്ന് പറയുന്നത് പീരിയഡ്സ് നമ്മുടെ പ്രഗ്നൻസി എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന ഏതൊരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു സമയമാണ് ആ ഒരു സമയം എന്ന് പറയുന്നത്. നമ്മൾ ചിലപ്പോൾ ഏതെങ്കിലും ലക്ഷണങ്ങളൊക്കെ കണ്ടതിന് ശേഷം പ്രഗ്നൻസി ആകുമോ എന്ന് ചിന്തിച്ച് നമ്മൾ ഇരുന്നിട്ട് പെട്ടെന്ന് ഒരു ബ്ലീഡിങ് നമുക്ക് വരുമ്പോഴേക്കും നമ്മൾ പ്രഗ്നൻ്റ് ആകുമെന്ന് പ്രതീക്ഷയോടിരിക്കുന്ന ഹസ്ബൻഡിനോടും അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരോടും നിങ്ങളുടെ വീട്ടുകാരോടും ഒക്കെ ഇല്ല പീരിയഡ്സ് ആയി എന്ന് എങ്ങനെ പറയണം എന്ന് ആലോചിച്ച് നമ്മൾ വിഷമിക്കുന്ന ഒരു സമയം. സ്വയം നമ്മളെ തന്നെ പഠിക്കുന്ന ഒരു സമയം. ഈ ഒരു സ്ട്രെസ് നമ്മളുടെ ശരീരത്തിലോട്ട് വരുന്ന ഒരു സമയത്ത് ഒരുപാട് മാറ്റങ്ങൾ നമ്മളുടെ ശരീരത്തിൽ ഉണ്ടാകും. നോർമലായിട്ട് നടക്കുന്ന പല കാര്യങ്ങളും നമ്മൾ സ്ട്രെസ്ഫുള്ളായിട്ട് പോകുന്ന സമയത്ത് നമ്മളുടെ ശരീരത്തിൽ നടക്കില്ല. നമ്മൾ അനുഭവിക്കുന്ന സ്ട്രെസ് ഒന്ന് റിഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളുടെ ശരീരം ഇങ്ങനെ പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ നമ്മുടെ ഫോളിക്കിൾസിൻ്റെ ഗ്രോത്തിനെയോ അല്ലെങ്കിൽ ആ ഫോളിക്കിൾസിന് കൃത്യമായിട്ട് വളരാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന ആക്ടിവിറ്റീസിനെയോ അവിടെ സ്ലോ ഡൗൺ ചെയ്യാനായിട്ട് അത് കാരണമാകും. അപ്പോൾ നിങ്ങൾ സ്ട്രെസ് ഇല്ലാതിരിക്കുക. അതാണ് നിങ്ങൾ പീരിയഡ്സിൻ്റെ സമയത്ത് ഏറ്റവും കൂടുതൽ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം. രണ്ടാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഹാർഡ് വർക്ക് ചെയ്യാതിരിക്കുക. കൂടുതലായിട്ട് നമ്മൾ പീരിയഡ്സിൻ്റെ സമയത്ത് നമുക്ക് വേണ്ടത് റെസ്റ്റാണ്. നമ്മൾ സാധാരണ നമ്മുടെ പൂർവികരൊക്കെ നമ്മളോട് പറയാറില്ലേ പീരിയഡ്സിൻ്റെ സമയത്ത് നമ്മളുടെ കാർന്നവന്മാരൊക്കെ പറയാറുണ്ട് നിങ്ങൾ റെസ്റ്റ് എടുക്കുക എന്ന് പറയുന്നത്. ആ ഒരു ജനറേഷന് വേണ്ടിയിട്ടുള്ളൊരു ഗ്രോത്ത് ആ ഒരു ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ആ ഫോളിക്കിൾസൊക്കെ ഒന്ന് കൃത്യമായിട്ട് വളരണമെങ്കിൽ ആ ഒരു സമയത്ത് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാതെ കൃത്യമായിട്ട് റെസ്റ്റ് എടുക്കണം. ആ ഓരോ കാര്യങ്ങളെയുമാണ് പലരും പല രീതിയിൽ വളച്ചൊടിച്ച് ആർത്തവം ഒരു ഐത്തമായിട്ട് മാറുന്നതിനുള്ള സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ അവരുടെ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു സമയത്ത് ഒരു സ്ത്രീക്ക് റെസ്റ്റ് വേണം എന്നുള്ളൊരു കാര്യം കൊണ്ടിട്ടാണ് അങ്ങനെ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ കൂടുതലായിട്ടും ഹാർഡ് വർക്ക് ചെയ്യുന്നത് കുറയ്ക്കുക. ഒരുപാട് ബക്കറ്റും തുണിയും വെള്ളമൊക്കെ എടുത്ത് പൊക്കുന്നു, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കുനിഞ്ഞു നിവർന്ന് ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്നു, ഒരുപാട് എടുത്ത് അലക്കുന്നു, ഒരുപാട് വെയിറ്റ് എടുക്കുന്നു, മൂത്ത കുട്ടിയാണെങ്കിലും ഭയങ്കരമായിട്ട് നമ്മൾ എടുക്കുന്നു, നമ്മൾ തളരുന്ന രീതിക്ക് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നു. ഈ ഓരോ കാര്യവും നിങ്ങൾ പ്രഗ്നൻ്റ് ആകാനായിട്ടുള്ള സാധ്യത അവിടെ കുറയ്ക്കും. മൂന്നാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് ധാരാളം ഗ്രീൻ ലീഫ് വെജിറ്റബിൾസ് കഴിക്കുക. ഒരു ദിവസം നമ്മൾ ഒരു പച്ചക്കറിയെങ്കിലും നമ്മൾ നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ പഴങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക. നമ്മൾ ഉണക്കമുന്തിരിയൊക്കെ ആ ഒരു സമയത്ത് വെള്ളത്തിലിട്ട് കുടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളുടെ ഒരുപാട് ആ ഒരു സമയത്ത് ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂട്ടുന്നതിന് അതുപോലെ ബ്ലഡിൻ്റെ പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യുന്നതിനും ഒക്കെ നമ്മളെ സഹായിക്കുന്നു. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. പുറമേ നിന്ന് ഫാസ്റ്റ് ഫുഡും ജങ്ക് ഫുഡും പ്രോസസ്ഡ് ഫുഡും പാക്കേജ്ഡ് ഫുഡും ഒക്കെ വാങ്ങിച്ചിട്ട് കഴിക്കുന്നത് ആ ഒരു സമയത്ത് നമ്മുടെ പീരിയഡ്സിൻ്റെ സമയത്തൊക്കെ അവോയ്ഡ് ചെയ്യുക കേട്ടോ. കാരണം ആ ഒരു സമയമാണ് നമ്മുടെ ഫോളിക്കിൾസ് വളരുന്ന സമയം. ഫോളിക്കിൾസ് വളരുന്ന സമയത്ത് ഫോളിക്കിൾസ് വളരാൻ വേണ്ടിയിട്ടുള്ള വിറ്റമിൻസ് നമ്മളുടെ ശരീരത്തിൽ വേണം. അതിനായിട്ട് വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങൾ മാത്രം നിങ്ങൾ കഴിക്കുക കേട്ടോ. പിന്നെ ലോഡ്സ് ഓഫ് വാട്ടർ, നമുക്ക് എന്തോരം വെള്ളം കുടിക്കാൻ പറ്റുമോ അത്രയും വെള്ളം നിങ്ങൾ കുടിക്കുക. വെള്ളം നമ്മൾ കുടിക്കുന്നതോടൊപ്പം നമ്മുടെ ശരീരത്തിൽ ഓക്സിജൻ റിച്ച് ആയിട്ടുള്ള ബ്ലഡിൻ്റെ പ്രൊഡക്ഷൻ അവിടെ കൂടും. നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ നമ്മളുടെ ശരീരത്തിൽ എത്തുന്നത് എന്നിട്ട് ഓക്സിജനും കൂടിയല്ലേ. നമ്മുടെ വെള്ളത്തിൻ്റെ രാസനാമം H2O, ഹൈഡ്രജനും ഓക്സിജനും കൂടി ചേർന്നതാണ് വെള്ളം. ആ വെള്ളം നമ്മളുടെ ശരീരത്തിൽ കൂടുതലായിട്ടും ഓക്സിജൻ എത്തുമ്പോഴേക്കും അതുമൂലം നമ്മളുടെ ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നതിനും ഓക്സിജൻ റിച്ച് ആയിട്ടുള്ള ബ്ലഡ് നമ്മുടെ ശരീരത്തിലെ ഓരോ ഭാഗത്തേക്കും നല്ല രീതിക്ക് പമ്പ് ചെയ്യുന്നതിനും ഇത് സഹായിക്കുന്നു. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. വെള്ളം ധാരാളം കുടിക്കുക. 2 ലിറ്റർ വെള്ളം ഒരു ദിവസം കുടിക്കുന്നുണ്ടെങ്കിൽ അതൊരു 3 ലിറ്റർ ആക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ഓരോ ദിവസവും നിങ്ങൾ ഒരു കുപ്പി വെള്ളം എടുത്ത് നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പോകുന്ന വഴിക്കൊക്കെ അതും കൊണ്ട് നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെള്ളം കുടിക്കാനായിട്ട് തോന്നും. കിച്ചണിൽ നിങ്ങൾ ഒരു ബോട്ടിൽ വെള്ളം എടുത്ത് വെക്കുന്നു, ഡൈനിങ് ടേബിളിൽ നിങ്ങൾ ഒരു ബോട്ടിൽ വെള്ളം എടുത്ത് വെക്കുന്നു, നിങ്ങൾ ടി വി കാണുമ്പോൾ വെള്ളം ബോട്ടിലെടുത്ത് നിങ്ങളുടെ അടുത്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുടിക്കാനായിട്ടുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാകും. നല്ല നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭംഗിയുള്ള ബോട്ടിലൊക്കെ വെച്ചിട്ട് നിങ്ങൾ വെള്ളം നിറച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെള്ളം കുടിക്കാനായിട്ടുള്ള ടെൻഡൻസീസ് അവിടെ കൂടാനായിട്ടും ഇത് സഹായിക്കും കേട്ടോ. ആ ഒരു കാര്യം നിങ്ങൾ ഫോളോ ചെയ്യുക.
പിന്നെ നമ്മൾ പീരിയഡ്സിൻ്റെ സമയത്ത് മാക്സിമം ഹാർഡ് ആയിട്ടുള്ള എക്സസൈസുകളൊന്നും ചെയ്യാതിരിക്കുക. ബട്ടർഫ്ലൈ പോസ് എക്സസൈസ് ചെയ്യേണ്ട, കോബ്ര പോസ് ചെയ്യേണ്ട, ഒരു ഫെർട്ടിലിറ്റി എക്സസൈസും നമ്മൾ ആ ഒരു സമയത്ത് ചെയ്യേണ്ട. കാരണം നമ്മൾ കൂടുതലായിട്ട് നമ്മളെ ഒരു സ്റ്റിമുലേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ ബ്ലഡ് ഫ്ലോ ഭയങ്കരമായിട്ട് കൂട്ടുന്ന തരത്തിലുള്ള എക്സസൈസുകളൊന്നും നിങ്ങൾ ചെയ്യേണ്ട കേട്ടോ. ആ എക്സസൈസുകളൊക്കെ ചെയ്യാതിരിക്കുന്നതാണ് ആ ഒരു സമയത്ത് നല്ലത്. നമ്മളെ പീരിയഡ്സിൻ്റെ ആ ഒരു ഫ്ലോ നിന്നതിന് ശേഷം നിങ്ങൾ എക്സസൈസുകളൊക്കെ ചെയ്ത് തുടങ്ങുക കേട്ടോ. പിന്നെ പീരിയഡ്സിൻ്റെ സെക്കൻഡ് ഡേയിലൊക്കെ നമ്മൾ ഇഞ്ചി ചതച്ചിട്ട് നമ്മൾ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ, അത് ചായ ആയിട്ട് കുടിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിൽ നിന്ന് മൊത്തത്തിൽ ആ ഒരു ബ്ലഡ് പോകുന്നതിന് ഇത് സഹായിക്കുന്നു. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് സ്പോട്ടിങ്ങോ അല്ലെങ്കിൽ ബ്ലീഡിങ്ങോ ഉണ്ടാകുന്നത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഇഞ്ചിയിട്ട് വെള്ളം കുടിക്കുന്നതോ ഇഞ്ചിയിട്ട് നമ്മൾ ചായ കുടിക്കുന്നതോ നമ്മളെ സഹായിക്കും. പീരിയഡ്സിൻ്റെ സമയത്ത് ഈ ഒരു ആക്ടിവിറ്റിയും കൂടിയിട്ട് സെക്കൻഡ് ഡേയിലോ അല്ലെങ്കിൽ തേർഡ് ഡേയിലോ പീരിയഡ്സ് നിൽക്കുന്നത് വരെ മാത്രം ഈ ഒരു ആക്ടിവിറ്റി നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ, അതുമൂലം നമ്മുടെ ഫോളിക്കിൾസ് കൃത്യമായിട്ട് വളരുന്നതിനും നമ്മുടെ ഇംപ്ലാന്റേഷൻ സക്സസ്ഫുൾ ആവുന്നതിനും ഇത് സഹായിക്കുന്നു. കേവലം ആ ഒരു പീരിയഡ്സിന് എന്നാണ് നമുക്ക് തുടങ്ങുന്നത്, ബ്ലീഡിങ് തുടങ്ങുന്നത്, ആ ദിവസം മുതൽ പീരിയഡ്സിൻ്റെ ഫ്ലോ എന്ന് നിൽക്കുന്നു ആ ദിവസം വരെ മാത്രം നിങ്ങൾ ഇഞ്ചിയിട്ട് വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതിൽ കൂടുതൽ നിങ്ങൾ ഇഞ്ചിയിട്ട് വെള്ളം കുടിക്കരുത്, കാരണം ഇൻഫ്ലമേഷൻ ഉണ്ടാകും, നമുക്ക് പീരിയഡ്സ് ആകും, പ്രഗ്നൻസി ആകുന്നത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് അത് കാരണമാകും കേട്ടോ, അതിൽ കൂടുതൽ നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ. പക്ഷേ കൃത്യമായിട്ടുള്ള സമയത്താണ് നമ്മൾ കുടിക്കുന്നതെങ്കിൽ അത് നമ്മുടെ പ്രഗ്നൻസി സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പ്രഗ്നൻ്റ് ആകാനായിട്ടുള്ള സാധ്യത ഇത് ഇൻക്രീസ് ചെയ്യിക്കും കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് പീരിയഡ്സ് ആവുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക. അയ്യോ പീരിയഡ്സ് ആയിപ്പോയല്ലോ എന്നാലോചിച്ച് നിങ്ങൾ ഒരിക്കലും ടെൻഷൻ ആകാതിരിക്കും. നമുക്ക് ഒരുപാട് വർഷങ്ങളും മാസങ്ങളൊക്കെ മുൻപോട്ടുണ്ട്, ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ വീഡിയോ, യൂസ്ഫുള്ളായി കാണുമെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.